ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ പാൽ കിട്ടുന്ന ആടാണ്. നിലവിൽ 1 ലിറ്ററിന് മുകളിൽ പാൽ കിട്ടുന്നുണ്ട്. 30 kg വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് തീറ്റയും വെള്ളം കുടിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പറമ്പിൽപീടിക എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി 3 മാസമാകാൻ പോകുന്ന വളർത്താൻ അനുയോജ്യമായ പറ്റിയ മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 8500. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലാണ്. വളർത്താൻ അനുയോജ്യമായ മുറ ക്രോസ് പോത്തുകളാണ്. 6 കുട്ടികളുണ്ട്. സ്ഥലം തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടതാണ്. 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് വാട്സപ്പ് നമ്പറും ഒന്ന് ഫോൺ നമ്പറുമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ വാട്സപ്പിലും ഫോണിലും ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി ആട് പിടക്കൊട്ടി കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ചോദിക്കുന്ന വില 7300. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കണ്ണൂർ കാട്ടാമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർ ഉടൻ തന്നെ ബന്ധപ്പെട്ടോളൂ. ഈ വീഡിയോയിൽ കാണുന്ന 2 പശുവും 1 മൂരിയും കൊടുക്കാനുള്ളതാണ്. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. 3 എണ്ണത്തിന് 25,000 രൂപയാണ് പറയുന്നത്. കാസർഗോഡ് ജില്ലയിൽ അടൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടുക. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിക്ക് ചാർജും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ അടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാട് കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന വില 30,500. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്നതാണ്. സ്ഥലം വരുന്ന എടത്തനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള മലബാറി ആട് കൊടുക്കാനുണ്ട്. സ്ഥലം വരുന്നത് പൂക്കോട്ടൂരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 14,300. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ആടും 2 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും വെള്ളവും കുടിയുമുള്ള നല്ല ആടുകളാണ്. ചോദിക്കുന്ന വില 13,200. സ്ഥലം വരുന്നത് പയ്യനാട്, അതായത് മഞ്ചേരി പയ്യനാടാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആടും കുട്ടികളും ഒരു ബ്ലാക്ക് ആടും കുട്ടികളുമാണ്.
നല്ല രീതിയിൽ ഓടിക്കളിക്കുന്ന, നല്ല തുള്ളിച്ചാടുന്ന നല്ല ആടുകുട്ടികൾ. ആവശ്യക്കാർ ഉടൻ തന്നെ ബന്ധപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. താങ്ക് യു സോ മച്ച്.